ഹയോൾ, നമ്മൾ കഴിഞ്ഞ ലെക്ചറിൽ ഡിസ്കസ് ചെയ്ത് എന്താണ് റിലേഷൻ എന്നുള്ളത്. റിലേഷൻ ഈസ് എ സബ്സെറ്റ് ഓഫ് കാർട്ടീഷ്യൻ പ്രോഡക്റ്റ്. സബ്സെറ്റ് ഓഫ് കാർട്ടീഷ്യൻ റിലേഷൻ എന്ന് പറയുന്നത് കാർട്ടീഷ്യൻ പ്രോഡക്റ്റിന്റെ സബ്സെറ്റ് ആണ്. അതായത് ലെറ്റ് എഫ് എം അല്ല ലെറ്റ് and we are any two sets and we are any two sets then a relation from a to b relation from a to b is a subset of a cross b is a subset of a cross a il ninnu b ilekkulla relation nu parna adu endayirikkum a cross b da oru subset. ഓക്കെ, ഇതാണ് നമ്മൾ ഫസ്റ്റ് ഇന്നലെ ഡിസ്കസ് ചെയ്തത്. അതായത് നമ്മളൊരു എക്സാമ്പിൾ ഡിസ്കസ് ചെയ്തു. എന്തായിരുന്നു എക്സാമ്പിൾ? ഇപ്പൊ നമ്മളൊരു സെറ്റ് ഡിഫൈൻ ചെയ്യാം. ഈക്വൽ ടു സെറ്റ് 1, 2, 3 ആണ് വിചാരിക്കാം. ഓക്കെ, അങ്ങനെയാണ് പി ഓഫ് എ. എന്താ പി ഓഫ് എ? മീൻസ് പവർ സെറ്റ് ഓഫ് എ. പവർ സെറ്റ് ഓഫ് എ എന്ന് പറഞ്ഞാൽ എം ടി സെറ്റ്, സെറ്റ് 1, സെറ്റ് 2, സെറ്റ് 3, സെറ്റ് 1, 2, സെറ്റ് 2, 3, സെറ്റ് 1, 3, സെറ്റ് 1, 2, 3. ഓക്കെ, ഇതാണ് പവർ സെറ്റ്. അങ്ങനെയാണ് ഞാൻ റിലേഷൻ ഡിഫൈൻ ചെയ്യാണ്. ലെറ്റ് ആർ ബി എ റിലേഷൻ സച്ച് ദാറ്റ് P1 relay is related to P2 if P1 is a subset of P2 for P1, P2 element of P. അതായത് P of A, okay, element of P of A. P of A യിലെ ഏതെങ്കിലും രണ്ട് സെറ്റുകൾ എടുക്കുക. P of A യിലെ കുറെ സെറ്റുകളുടെ കളക്ഷൻ ആണ്. എങ്ങനത്തെ സെറ്റുകളുടെ കളക്ഷൻ ആണ്? 1, 2, 3 എന്ന് പറയുന്ന സെറ്റിന്റെ സബ്സെറ്റുകളുടെ കളക്ഷൻ ആണ് പി ഓഫ് എ. ഓക്കെ, അപ്പൊ പി ഓഫ് എയിലെ രണ്ട് സെറ്റുകൾ എടുത്തു, ഒന്ന് പി വൺ മറ്റൊന്ന് പി ടു. പി വണ്ണും പി ടുവും റിലേറ്റഡ് ആയിരിക്കും എപ്പോൾ? പി വൺ ഈസ് എ സബ്സെറ്റ് ഓഫ് പി ടു ആകുമ്പോൾ. പി വൺ ഈസ് എ സബ്സെറ്റ് ഓഫ് പി ടു ആണെങ്കിൽ പി വൺ ആൻഡ് പി ടു ആർ റിലേറ്റഡ്. ഓക്കെ, അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്കിപ്പോ ഉദാഹരണത്തിന് നമ്മൾ വണ്ണും സെറ്റ് വണ്ണും സെറ്റ് ടുവും എടുത്തു കഴിഞ്ഞാൽ they are not related. Why? Set 1 is not a subset of set 2 ആണ്. So set 1 and set 2 are not related. Okay, പക്ഷെ set 1 ഉം set 1 2 ഉം എടുത്തു എന്ന് വിചാരിക്കാം. Okay, set 1 ഉം set 1 2. അപ്പൊ സെറ്റ് വൺ എന്ന് പറയുന്നത് എന്താണ്? സബ്സെറ്റ് ഓഫ് സെറ്റ് 1, 2 ആണ്. കാരണം സെറ്റ് വണ്ണിലെ എലമെന്റ് 1 ആണ്. 1 എവിടെയുണ്ട്? 1, 2 ൽ ഉണ്ട്. അതുകൊണ്ട് സെറ്റ് 1 ഈസ് എ സബ്സെറ്റ് ഓഫ് സെറ്റ് 1, 2 ആണ്. അതിന്റെ അർത്ഥം എന്താ? സെറ്റ് 1 ആൻഡ് സെറ്റ് 1, 2 ആർ റിലേറ്റഡ്. സെറ്റ് 1 ഉം സെറ്റ് 1, 2 ഉം എന്താണ്? റിലേറ്റഡ്. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ റിലേഷൻ ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. അതായത് ഒരു സെറ്റ് മറ്റൊരു സെറ്റുമായിട്ട് റിലേറ്റഡ് ആവുക എപ്പോഴാണ്? ആ സെറ്റ് മറ്റേ സെറ്റിന്റെ സബ്സെറ്റ് ആകുമ്പോൾ. ഓക്കെ, സബ്സെറ്റ് ആണെങ്കിൽ റിലേറ്റഡ് ആയിരിക്കും, സബ്സെറ്റ് അല്ലെങ്കിൽ റിലേറ്റഡ് ആയിരിക്കില്ല. ഓക്കെ, ഈ റിലേഷനെയാണ് നമ്മൾ എന്ത് പറയാ? സബ്സെറ്റ് റിലേഷൻ. സബ്സെറ്റ് റിലേഷൻ. അപ്പൊ സബ്സെറ്റ് റിലേഷൻ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, നമ്മൾ കുറച്ച് സെറ്റുകളുടെ കളക്ഷൻ എടുക്കും. എന്നിട്ട് ഒരു സെറ്റ് മറ്റൊരു സെറ്റുമായിട്ട് റിലേറ്റഡ് ആയിരിക്കും. എങ്ങനെയായിരിക്കും? സബ്സെറ്റ് ആണെങ്കിൽ റിലേറ്റഡ് ആയിരിക്കും, സബ്സെറ്റ് അല്ലെങ്കിൽ റിലേറ്റഡ് ആയിരിക്കില്ല. ഓക്കെ, ഈ റിലേഷൻ നമ്മൾ എങ്ങനെയാണ് എഴുതുക? ഈ റിലേഷൻ എങ്ങനെ നമ്മൾ എഴുതും? ആർ ഈക്വൽ ടു, ഈ റിലേഷൻ എഴുതാൻ പറഞ്ഞാൽ ആർ ഈക്വൽ ടു ഓക്കെ, ആർ ഈക്വൽ ടു എന്ന് എഴുതും. ആർ ഈക്വൽ ടു ഓക്കെ, 5, set 1 ഒരു ഓർഡേർഡ് പെയർ, പിന്നെ 5, set 2 ഒരു ഓർഡേർഡ് പെയർ, 5, set 3 ഒരു ഓർഡേർഡ് പെയർ,
ഫൈവ് കോമ സെറ്റ് 1 2 ഒരു ഓർഡർ പെയർ. ഇങ്ങനെ ഫൈവ് ഫസ്റ്റ് എലമെന്റ് ആയിട്ടുള്ള എല്ലാ എലമെന്റ്സും ഓർഡർ, എല്ലാ എലമെന്റ്സും റിലേറ്റഡ് ആയിരിക്കും, കാരണം എം ടി സെറ്റ് ഇസ് എ സബ്സെറ്റ് ഓഫ് എവറി സെറ്റ്. എം ടി ഫൈവ് എന്ന് പറഞ്ഞാൽ എം ടി സെറ്റ് ആണ്, എം ടി സെറ്റ് എല്ലാ സെറ്റുകളുടെയും സബ്സെറ്റ് ആണ്. അതുകൊണ്ട് എം ടി സെറ്റ് എല്ലാത്തുമായിട്ടും റിലേറ്റഡ് ആയിരിക്കും, എല്ലാ സെറ്റുമായിട്ടും റിലേറ്റഡ് ആയിരിക്കും. എം ടി സെറ്റ് എന്ന് പറയുന്നത് എല്ലാ സെറ്റുമായിട്ടും റിലേറ്റഡ് ആയിരിക്കും, പക്ഷേ എല്ലാ സെറ്റും എം ടി സെറ്റുമായിട്ട് എന്തായിരിക്കില്ല, റിലേറ്റഡ് ആയിരിക്കില്ല. അതായത് ഇപ്പോൾ സെറ്റ് വണ്ണും എം ടി സെറ്റും എടുത്താൽ സെറ്റ് വൺ ഈസ് നോട്ട് എ സബ്സെറ്റ് ഓഫ് എം ടി സെറ്റ്, സോ സെറ്റ് വൺ ഈസ് നോട്ട്. അപ്പോൾ ഈ ഓർഡർ പെയർ ഉണ്ടാവില്ല. അതായത് ഫൈവ് സെക്കൻഡ് എലമെന്റ് ആയിട്ടുള്ള ഒരു ഓർഡർ പെയറും റിലേഷനിൽ ഉണ്ടാവില്ല. സോ ഫൈവ് സെക്കൻഡ് എലമെന്റ് ആയിട്ടുള്ള ഒരു ഓർഡർ പെയറും റിലേഷനിൽ ഉണ്ടാവില്ല. എന്താണ് ഈ ഓർഡർ പെയറിന്റെ അർത്ഥം? അതായത് ഫൈവ് ഈസ് റിലേറ്റഡ് ടു സെറ്റ് വൺ. എന്തുകൊണ്ടാണ് ഫൈവ് ഈസ് റിലേറ്റഡ് ടു സെറ്റ് വൺ എന്ന് പറയാൻ കാരണം, ഫൈവ് ഇസ് എ സബ്സെറ്റ് ഓഫ് സെറ്റ് വൺ. ഓക്കെ, ഫൈവ് സെറ്റ് വണ്ണിന്റെ സബ്സെറ്റ് ആണ്, അതുകൊണ്ട് ഫൈവും സെറ്റ് വണ്ണും എന്തായിരിക്കും, റിലേറ്റഡ് ആയിരിക്കും. ഫൈവും സെറ്റ് ടുവും എന്തായിരിക്കും, റിലേറ്റഡ് ആയിരിക്കും. ഫൈവും സെറ്റ് ത്രീയും എന്തായിരിക്കും, റിലേറ്റഡ്. കാരണം ഫൈവ് ഇസ് എ സബ്സെറ്റ് ഓഫ് എനി സെറ്റ്, എല്ലാ സെറ്റുകളുടെയും സബ്സെറ്റ് ആണ് എന്ത്, ഫൈവ്. ഓക്കെ, അപ്പൊ നമ്മൾ എന്താ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ, ഫൈവ് ഫസ്റ്റ് എലമെന്റ് ആയിട്ടുള്ള ഓർഡർ പെയർസ് എല്ലാം റിലേഷനിൽ ഉണ്ടാകും, എന്നാൽ ഫൈവ് സെക്കൻഡ് ആയിട്ടുള്ള ഒരു എലമെന്റും റിലേഷനിൽ ഉണ്ടാവില്ല. എന്താ കാരണം? ഒരു സെറ്റും ഫൈവയുടെ സബ്സെറ്റ് ആവില്ല, ഒരു സെറ്റും ഫൈവയുടെ സബ്സെറ്റ് ആവില്ല. ആകെ ഉണ്ടാവുകയാണെങ്കിൽ അത് ഫൈവ് കോമ ഫൈവ് മാത്രമായിരിക്കും. ഫൈവ് കോമ ഫൈവ് ഉണ്ടായിരിക്കും, കാരണം ഫൈവ് ഇസ് എ സബ്സെറ്റ് ഓഫ് ഫൈവ് ആണ്. അതുകൊണ്ട് ഫൈവ് കോമ ഫൈവ് ഉണ്ടാവും, ബാക്കി ഒന്നും ഉണ്ടാവില്ല, ബാക്കി ഒരു സെറ്റും ഉണ്ടാവില്ല. ഇതാണ് ഇതിന്റെ ഒരു ബേസിക് ലോജിക്. അതായത് ഈ റിലേഷനെയാണ് നമ്മൾ സബ്സെറ്റ് റിലേഷൻ എന്ന് പറയാം. അതായത് കുറച്ച് സെറ്റുകളുടെ കളക്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഒരു സെറ്റ് മറ്റൊരു സെറ്റുമായിട്ട് റിലേറ്റഡ് ആയിരിക്കുക എങ്ങനെയാണ്, സബ്സെറ്റ് എന്ന് പറയുന്ന റിലേഷൻ വെച്ചിട്ടായിരിക്കും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ആ റിലേഷനെ നമ്മൾ എന്ത് പറയും, സബ്സെറ്റ് റിലേഷൻ എന്ന് പറയും. അനദർ എക്സാമ്പിൾ, ഈ റിലേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് പരീക്ഷയ്ക്ക്. കൺസിഡർ എക്സാമ്പിൾ 2 അല്ലെങ്കിൽ 3 പറയാം. എക്സാമ്പിൾ, കൺസിഡർ ക്യാപിറ്റൽ എ ഈക്വൽ ടു ഇസെറ്റ് പ്ലസ്. എന്താണ് ഇസെറ്റ് പ്ലസ്? സെറ്റ് ഓഫ് ഓൾ പോസിറ്റീവ് ഇൻറ്റിജേഴ്സ്. സെറ്റ് ഓഫ് ഓൾ പോസിറ്റീവ് ഇൻറ്റിജേഴ്സ് ഇസെറ്റ് പ്ലസ്. വി ഡിഫൈൻ എ റിലേഷൻ ആർ ഓൺ എ ആസ് സെറ്റ് ഓഫ് ഓൾ ഓർഡേർഡ് പെയർ എക്സ് കോമ വൈ സച്ച് ദാറ്റ് എക്സ് ലെസ് ദാൻ ഓർ ഈക്വൽ ടു വൈ. ഓക്കെ, അപ്പൊ എക്സ് വൈ ഓർഡർ പെയർ ആ റിലേഷനിൽ ഉണ്ടാവണമെങ്കിൽ, അതായത് എക്സ് ഈസ് റിലേറ്റഡ് ടു വൈ ആവണമെങ്കിൽ എക്സ് ലെസ് ദാൻ ഓർ ഈക്വൽ ടു വൈ ആയിരിക്കും. എക്സ് ലെസ് ദാൻ ഓർ ഈക്വൽ ടു വൈ ആയിരിക്കും. ഓക്കെ, എക്സ് ലെസ് ദാൻ ഓർ ഈക്വൽ ടു വൈ ആയിട്ടുള്ള ഓർഡർ പെയർസ്. അപ്പൊ ഏതൊക്കെ എലമെന്റ്സ് ആണ് ഇതിൽ ഉണ്ടാവുക, നമുക്ക് ഈ റിലേഷനെ കുറിച്ച് എങ്ങനെയാണ് അനാലിസ് ചെയ്യുക? അതായത് ഇപ്പൊ നമ്മൾ 1 ഉം 2 ഉം എടുക്കാം. 1 ഉം 2 ഉം, 1 ലെസ് ദാൻ ഓർ ഈക്വൽ ടു 2 ആണ്. അതുകൊണ്ട് നമുക്ക് എന്ത് പറയാം, 1 2 എലമെന്റ് ഓഫ് ആർ ആയിരിക്കും. 1 2 എലമെന്റ് ഓഫ് ആർ ആയിരിക്കും, കാരണം 1 ലെസ് ദാൻ ഓർ ഈക്വൽ ടു 2 ആണ്. എന്നാൽ 2,1 എലമെന്റ് 2 ലെസ് ദാൻ ഓർ ഈക്വൽ ടു 1 ആണോ? അല്ല, 2 ലെസ് ദാൻ ഓർ ഈക്വൽ ടു 1 തെറ്റാണ്. അതുകൊണ്ട് 2,1 നോട്ട് എലമെന്റ് ഓഫ് ആർ ആയിരിക്കും. അപ്പൊ എപ്പോഴാണ് ഒരു ഓർഡേർ പെയർ ആറിലെ എലമെന്റ് ആവുക, അതായത് ഒരു ഓർഡേർ പെയർ എക്സ് കോമ വൈ എടുത്തു കഴിഞ്ഞാൽ എക്സ് ലെസ് ദാൻ ഓർ ഈക്വൽ ടു വൈ ആണെങ്കിൽ ആ ഓർഡേർ പെയർ ആറിൽ ഉണ്ടാവും. എക്സ് ലെസ് ദാൻ ഈക്വൽ ടു വൈ അല്ലെങ്കിൽ ആ ഓർഡേർ പെയർ ആറില് ഉണ്ടാവില്ല. ഓക്കെ, അപ്പോ 3 4 ഉണ്ടാവുമോ? 3 4 ഉണ്ടാവും. കാരണം എന്താ, 3 4 എലമെന്റ് ഓഫ് ആർ ആണ്. സിൻസ് 3 ലെസ് ദാൻ ഓർ ഈക്വൽ ടു 4, 3 ലെസ് ദാൻ ഓർ ഈക്വൽ ടു 4. ഓക്കെ, 11,10 ഉണ്ടാവുമോ? ഇലവൻ കോമ ടെൻ ഉണ്ടാവും. കാരണം എന്താ, അല്ല ഉണ്ടാവില്ല. കാരണം എന്താ, 11 ഗ്രേറ്റർ ദാൻ 10 ആണ് അല്ലേ. 11 ലെസ് ദാൻ ഓർ ഈക്വൽ ടു 10 അല്ല. അതുകൊണ്ട് 11,10 ആറിൽ ഉണ്ടാവില്ല. 4,4 ഉണ്ടാവും. 4 ലെസ് ദാൻ ഓർ ഈക്വൽ ടു എന്ന് പറഞ്ഞു. അപ്പൊ ഈക്വൽ ടു ആയാലും മതി. അതായത് 4 ലെസ് ദാൻ ഓർ ഈക്വൽ ടു ആയതുകൊണ്ട് ഈക്വൽ ടു ആയാൽ ഉണ്ടാവും. അപ്പൊ 1,1 ഉണ്ടാവും, 2,2 ഉണ്ടാവും, 3,3 ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. -1,-1 ഉണ്ടാവും, നോട്ട് എലമെന്റ് ഓഫ് ആർ ആണ്. കാരണം എന്താ, -1 എവിടെയില്ല, എയിലില്ല. -1 എവിടെയില്ല. ഓക്കെ, നമ്മൾ എടുക്കുന്നത് എങ്ങനത്തെ നമ്പേഴ്സ് മാത്രമാണ്, പോസിറ്റീവ് ഇൻറ്റീജേഴ്സ് മാത്രമാണ്. അതായത്
1, 2, 3 എക്സെട്ര നമ്പേഴ്സ് മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. ഓക്കെ, അപ്പൊ ഒരു രണ്ട് ഈ ഒരു റിലേഷൻ മനസ്സിലാക്കേണ്ടത് ഇത്രേ ഉള്ളൂ. എക്സ് ലെസ് ദാൻ ഓർ ഈക്വൽ ടു വൈ ആണെങ്കിൽ നമുക്ക് എന്ത് പറയാം, എക്സ് കോമ വൈ ഈസ് റിലേറ്റഡ്, എക്സ് കോമ വൈ ഈസ് റിലേറ്റഡ്. എക്സ് ലെസ് ദാൻ ഈക്വൽ ടു വൈ അല്ലെങ്കിൽ നോട്ട് റിലേറ്റഡ്, നോട്ട് റിലേറ്റഡ്. ഓക്കെ, ഇതാണ് വേറൊരു എക്സാമ്പിൾ. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ റിലേഷൻ മനസ്സിലാക്കേണ്ടത്, എപ്പോഴാണ് ഒരു സെറ്റിലെ രണ്ട് നമ്പേഴ്സ് റിലേറ്റഡ് ആയിരിക്കുക എന്നുള്ളത് നോക്കണം. അപ്പൊ ഓരോ തന്നിരിക്കുന്ന റിലേഷൻ നോക്കിയിട്ടാണ് നമ്മൾ ആ റിലേഷൻ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, എല്ലാത്തിലും ഒരേ സിദ്ധാന്തം അപ്ലൈ ചെയ്ത് നമ്മൾ ആ തന്നിരിക്കുന്ന എക്സാമ്പിൾ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് എങ്ങനെ രണ്ട് നമ്പേഴ്സ് റിലേറ്റഡ് ആണ് എന്നുള്ളത് മനസ്സിലാക്കണം. ഓക്കെ, നെക്സ്റ്റ് ഒരു എക്സാമ്പിൾ. Let R be the subset of n cross n. R equal to set of all ordered pair m comma n such that n equal to 7m. അതെ, ഇവിടെ റിലേഷൻ ഓൺ n ആണ്, റിലേഷൻ ഓൺ റിലേഷൻ ഓൺ എൻ ആണ്. എന്തുകൊണ്ട് റിലേഷൻ ഓൺ എൻ എന്ന് പറയാൻ കാരണം, റിലേഷൻ ഓൺ എ എന്ന് പറഞ്ഞാൽ എ ക്രോസ് എയുടെ സബ്സെറ്റ് ആയിരിക്കും. റിലേഷൻ ഓൺ എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ ക്രോസ് എയുടെ സബ്സെറ്റ് ആയിരിക്കും. അപ്പൊ റിലേഷൻ ഓൺ എൻ എന്ന് പറഞ്ഞാൽ എൻ ക്രോസ് എന്നിന്റെ സബ്സെറ്റ് ആണ്. അപ്പോൾ ഇവിടെ എൻ ക്രോസ് എന്റെ സബ്സെറ്റ് ആണെന്ന് തന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് എന്ത് പറയാം, റിലേഷൻ ഓൺ എൻ ആണെന്ന് നമുക്ക് പറയാം. ഇവിടെ ആറ് സെറ്റ് ഓഫ് ഓർഡർ പെയർ എൻ കോമ എൻ സച്ച് ദാറ്റ് എൻ ഈക്വൽ ടു 7m ആണ്. അപ്പൊ നമ്മൾ 1,7 ആറിൽ എലമെന്റ് ആയിരിക്കും. കാരണം എന്താ, ഇവിടെ എൻ എന്ന് പറയുന്നത് 7 ആണ്, എം എന്ന് പറയുന്നത് 1 ആണ്. അപ്പൊ എൻ ഈക്വൽ ടു 7 × 1 അല്ലേ, ഈ പ്രോപ്പർട്ടി സാറ്റിസ്ഫൈ ചെയ്യുന്നു. 7,1 നോട്ട് എലമെന്റ് ഓഫ് ആർ. വൈ ഒരിക്കലും വണ്ണിനെ നമുക്ക് എന്ത് ചെയ്താൻ പറ്റില്ല, 7 × 7 എഴുതാൻ പറ്റില്ല അല്ലേ. 1 = 7 × 7 ആണോ, അല്ല. നമുക്ക് ഇത് ട്രൂ അല്ല, 7,1 ആറിൽ എലമെന്റ് ആയിരിക്കില്ല. കാരണം എൻ എന്ന് പറയുന്നത് 7 മൾട്ടിപ്പിൾ ആയിരിക്കണം. എൻ എന്ന് പറയുന്നത് എന്തായിരിക്കണം, 7 മൾട്ടിപ്പിൾ ആയിരിക്കണം. പക്ഷെ ഇവിടെ എൻ 1 ആണ്, 1 is not a multiple of 7. 1 is not a multiple of 7. എന്നാ 2,14 എടുക്ക അല്ലേ, 2,14 അല്ലേ. 14 2 7 മൾട്ടിപ്പിൾ ആണ്, 14 7 മൾട്ടിപ്പിൾ ആണ്. കാരണം 2 × 7 ചെയ്താൽ 14 കിട്ടും. 2 × 7 ചെയ്താൽ 14 കിട്ടും. അപ്പൊ 2,14 ഉണ്ടായിരിക്കും. 3,14 ഉണ്ടായിരിക്കോ, 3,14 നോട്ട് എലമെന്റ് ഓഫ് ആർ ആണ്. കാരണം എന്താ, 3 × 7 14 അല്ല, 3 × 7 എന്തല്ല, 14 അല്ല. അപ്പോ ഇവിടെ ഏത് നമ്പർ ആണോ അതിന്റെ 7 ആണ്, അതിന്റെ 7 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത നമ്പർ ആണ് ഇവിടെ ഉള്ളതെന്നുണ്ടെങ്കിൽ അത് ആറിൽ എലമെന്റ് ആയിരിക്കും, അതല്ലെങ്കിൽ ആറിൽ എലമെന്റ് ആവില്ല. അപ്പോ 5 എടുത്താൽ ഇവിടെ 35 ആയിരിക്കണം. ഓക്കെ, അല്ലാണ്ട് വേറെ ഏത് നമ്പർ വന്നാലും ആറിൽ എലമെന്റ് ആവില്ല. ഓക്കെ, ഇപ്പൊ ഇവിടെ 8 എടുത്താൽ ഇവിടെ 56 ആയി. ഓക്കെ, 8 56 ആറിൽ എലമെന്റ് ആയിരിക്കും. പക്ഷെ 8 64 എന്തായിരിക്കില്ല, ആറിൽ എലമെന്റ് ആയിരിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ട ഇത്രേ ഉള്ളൂ, എൻ എന്ന് പറയുന്നത് m × 7 ആണെങ്കിൽ ആറിൽ എലമെന്റ് ആയിരിക്കും, എൻ എന്ന് പറയുന്നത് m × 7 അല്ലെങ്കിൽ ആറിൽ എലമെന്റ് ആവില്ല. ഇതേ എക്സാമ്പിളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ 0 0 ആറിൽ എലമെന്റ് ആണോ, 0 0 0 0 ആറിൽ എലമെന്റ് ആണോ, 0 എന്നിലില്ല, 0 നോട്ട് എലമെന്റ് ഓഫ് എൻ ആണ് അല്ലെ. 0 നാച്ചുറൽ നമ്പർ അല്ല, അതുകൊണ്ട് ഇവിടെ എൻ എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ, നാച്ചുറൽ നമ്പർ ആണ്, സെറ്റ് ഓഫ് ഓൾ നാച്ചുറൽ നമ്പേഴ്സ്. സീറോ സീറോ നോട്ട് എലമെന്റ് ഓഫ് ആറാണ്. ഓക്കെ, പക്ഷെ നമ്മൾ സപ്പോസ് 0 0 എലമെന്റ് ഓഫ് ആർ ആണെന്ന് നിൽക്കാം. നമ്മൾ ഡിഫൈൻ ചെയ്യാണ്, ഇഫ് എസ് കോമ ടി എലമെന്റ് ഓഫ് ആർ ദെൻ
എസ് പ്ലസ് വൺ കോമ ടി പ്ലസ് സെവൻ എലമെന്റ് ഓഫ് ആർ. എസ് കോമ ടി എലമെന്റ് ഓഫ് ആർ ആണെങ്കിൽ എസ് പ്ലസ് വൺ കോമ ടി പ്ലസ് സെവൻ എലമെന്റ് ഓഫ് ആർ ആയിരിക്കും. നമുക്ക് ചെക്ക് ചെയ്യാം, കാരണം വണ്ണും സെവനും എലമെന്റ് ഓഫ് ആർ ആണ്. വൺ പ്ലസ് വൺ ചെയ്ത ടു, വൺ പ്ലസ് ടു, സെവൻ പ്ലസ് സെവൻ ഫോർട്ടി എലമെന്റ് ഓഫ് ആർ ആണ്. ഇനി വൺ ടു പ്ലസ് വൺ ത്രീ, ഫോർട്ടീൻ പ്ലസ് സെവൻ ട്വന്റി വൺ എലമെന്റ് ഓഫ് ആർ ആണ്. ഓക്കെ, അപ്പോ ഇതിങ്ങനെ ഒരു പെയർ ആറിലുണ്ടെങ്കിൽ ആദ്യത്തെ കമ്പോണന്റിനെ വണ്ണ് കൊണ്ടും രണ്ടാമത്തെ കമ്പോണന്റിനെ സെവനും കൊണ്ടും ആഡ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം ഇവിടെ വരും, ആറിൽ വരും. ഓക്കെ, അപ്പോ ഇതൊരു റിക്കേഴ്സീവ്ലി ഡിഫൈൻഡ് ഫംഗ്ഷൻ ആണ്. എന്താണ് റിക്കേഴ്സീവ്ലി ഡിഫൈൻഡ് ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു എലമെന്റ് ഉണ്ട് എന്ന് വിചാരിക്കും. ഉദാഹരണത്തിന് വൺ സെവൻ എലമെന്റ് ഓഫ് ആർ ആണ് എന്ന് നമുക്ക് അറിയാനുണ്ടെങ്കിൽ അത് യൂസ് ചെയ്ത് ബാക്കി എല്ലാത്തിനെയും നമ്മൾ ഡിഫൈൻ ചെയ്ത് പോവുകയാണെങ്കിൽ നമ്മൾ എന്ത് പറയും, അതൊരു റിക്കേഴ്സീവ്ലി ഡിഫൈൻഡ് റിലേഷൻ ആണ് എന്ന് നമ്മൾ പറയും. റിക്കേഴ്സീവ്ലി ഡിഫൈൻഡ് റിലേഷൻ ആണ് നമ്മൾ ഇനി അത് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും, അപ്പൊ നമുക്ക് കുറച്ചും കൂടെ മനസ്സിലാവും. ഓക്കെ, ഇപ്പൊ ഞാൻ അതിനെ കുറിച്ച് കൂടുതൽ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, ഈ ഒരു എക്സാമ്പിൾ ഓർത്ത് വെച്ചാൽ. ഓക്കെ, ഇനി നമുക്കൊരു റിസൾട്ട് പഠിക്കാം. ഫോർ എനി സെറ്റ്സ്, ഫോർ എനി സെറ്റ്സ് എ കോമ ബി കോമ സി സബ്സെറ്റ് ഓഫ് സം യു, സം യു ഫസ്റ്റ് എ ക്രോസ് ബി ഇന്റർസെക്ഷൻ സി ഈക്വൽ ടു എ ക്രോസ് ബി ഇന്റർസെക്ഷൻ A cross C. അതുപോലെ A cross B union C equal to A cross B union A cross C. ഓക്കെ, ഇതൊരു റിസൾട്ട് ആണ്. എ ബി സി മൂന്ന് സെറ്റുകൾ എടുത്തു കഴിഞ്ഞാൽ എ ക്രോസ് ബി ഇന്റർസെക്ഷൻ, ബി ഇന്റർസെക്ഷൻ സീനെ എയുമായിട്ട് കാർട്ടീഷ്യൻ പ്രൊഡക്റ്റ് എടുത്താൽ, എ ക്രോസ് ബിനെയും എ ക്രോസ് സിനെയും സെപ്പറേറ്റ് കാർട്ടീഷ്യൻ പ്രൊഡക്റ്റ് എടുത്ത് ഇന്റർസെക്ഷൻ എടുത്താലും സെയിം ആയിരിക്കും. ബി യൂണിയൻ സിനെ എയുമായിട്ട് കാർട്ടീഷ്യൻ പ്രൊഡക്റ്റ് എടുത്താലും എയും ബിനെയും കാർട്ടീഷ്യൻ പ്രൊഡക്റ്റ് എടുത്തിട്ട് എയും സിനെയും കാർട്ടീഷ്യൻ പ്രൊഡക്റ്റ് എടുത്തിട്ട് യൂണിയൻ എടുത്താലും ഒക്കെ സെയിം ആയിരിക്കും. അത് ഡിസ്ട്രിബ്യൂട്ടീവ് ഓവർ ഇന്റർസെക്ഷൻ ആണ്. കാർട്ടീഷ്യൻ പ്രൊഡക്റ്റ് ഈസ് ഡിസ്ട്രിബ്യൂട്ടീവ് ഓവർ ഇന്റർസെക്ഷൻ. ഇവിടെ ഡിസ്ട്രിബ്യൂട്ടീവ് ഓവർ ഇന്റർസെക്ഷൻ, ഓവർ ഇന്റർസെക്ഷൻ. ഇവിടെ ഡിസ്ട്രിബ്യൂട്ടീവ് ഓവർ യൂണിയൻ ആയിരിക്കും, ഡിസ്ട്രിബ്യൂട്ടീവ് ഓവർ യൂണിയൻ. അപ്പൊ കാർട്ടീഷ്യൻ പ്രൊഡക്റ്റ് ഈസ് ഡിസ്ട്രിബ്യൂട്ടീവ് ഓവർ ഇന്റർസെക്ഷൻ ആണ്, കാർട്ടീഷ്യൻ പ്രൊഡക്റ്റ് ഈസ് ഡിസ്ട്രിബ്യൂട്ടീവ് ഓവർ യൂണിയൻ. ഓക്കെ, ഇതിന്റെ പ്രൂഫ് ഒന്നും ഞാൻ പറയാൻ പോകുന്നില്ല. നെക്സ്റ്റ് ഒരു റിസൾട്ട്, എ ഇന്റർസെക്ഷൻ ബി ക്രോസ് സി ഈക്വൽ ടു എ ക്രോസ് സി ഇന്റർസെക്ഷൻ ബി ക്രോസ് സി. ഓക്കെ, ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്. ഓക്കെ, എ യൂണിയൻ ബി ക്രോസ് സി ചെയ്താൽ എ യൂണിയൻ സി ക്രോസ് എ യൂണിയൻ ബി അല്ല, എങ്ങനെ A cross C യൂണിയൻ ബി ക്രോസ്. ഓക്കെ, അപ്പൊ ഈ നാല് റിസൾട്ട്സ് ഓർത്തേക്ക്, ഈ നാല് റിസൾട്ട്സ് ഓർത്തേക്ക്. ഓക്കെ, അപ്പൊ ഇത്രയാണ് ഇന്ന് പറയുന്നത്. നാളെ നമുക്ക് ഫങ്ഷൻസ് ഡിസ്കസ് ചെയ്യാം. അതിനു മുമ്പ് നമുക്ക് കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ഒരു രണ്ട് പ്രോബ്ലം തരാം. If A equal to set 1, 2, 3 and B equal to 2, 4, 5, give examples of 3 non-empty relations from A to B.
സെക്കൻഡ് ഫ്രീ നോൺ എംപ്റ്റി റിലേഷൻസ് ഓൺ എ. ഓക്കെ, അതായത് ഈ സെറ്റും ഈ സെറ്റും തമ്മിൽ നമുക്ക് മൂന്ന് നോൺ എംപ്റ്റി റിലേഷൻസ്, എയിൽ നിന്ന് ബിയിലേക്കുള്ള മൂന്ന് നോൺ എംപ്റ്റി റിലേഷൻസും എയിൽ ഡിഫൈൻ ചെയ്തിട്ടുള്ള മൂന്ന് നോൺ എംപ്റ്റി റിലേഷൻസും, അതായത് എ ക്രോസ് ബിയുടെ മൂന്ന് സബ്സെറ്റ്സും എ ക്രോസ് എയുടെ മൂന്ന് സബ്സെറ്റ്സും എഴുതാം. അത്രയുള്ളൂ. എ ക്രോസ് ബിയുടെ മൂന്ന് സബ്സെറ്റ്സും എ ക്രോസ് എയുടെ മൂന്ന് സബ്സെറ്റ്സും. ഓക്കെ, ഇത് ഹോംവർക്ക്.